ഒറ്റ നോട്ടത്തിൽ തന്നെ പെൺകുട്ടി എനിക്ക് ഇഷ്ടായി. ഇത് പെണ്ണിന്റെ അമ്മയാണ്. സോറി, ചർമ്മം കണ്ട പ്രായം തോന്നില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണേ. നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ വിവാഹം കഴിക്കുന്നതിലും ഭേദം ജീവിതകാലം മുഴുവൻ ഒരു വിധവയെ പോലെ ഞാനിവിടെ കഴിയുന്നത്. എന്റെ ചക്ര മോളല്ലടി. ഒറ്റ നോട്ടത്തിൽ തന്നെ പെൺകുട്ടി എനിക്ക് ഇഷ്ടായി. ഇത് പെണ്ണിന്റെ അമ്മയാണ്. സോറി, ചർമ്മം കണ്ട പ്രായം തോന്നില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണേ. മോന്റെ പേരെന്താ? കുഞ്ഞൻ. കുഞ്ഞൻ എന്നൊക്കെ നാട്ടുകാർ വിളിക്കുന്ന, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ. ഞാൻ മോളെ വിളിക്കാം. സുഹാസിനി. സുഹാസിനി സിനിമാ നടിയുടെ പേരാ. സുഹാസിനി വിമൽ കുമാർ. ഡീസന്റ് വിടല്ലേ. മാണിക്കണ്ട, മണവാളുടെ മുഖത്തേക്ക് നോക്കിക്കോ, പിന്നെ കണ്ടില്ല എന്ന് പറയരുത്. ആ ഇല്ലേ, നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ ഞാൻ പൊരന്നറിഞ്ഞ് നിൽക്കാണെന്ന് കരുതി. എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് എനിക്ക് ചില സന്ദർഭങ്ങൾ അത്ര ഉണ്ട്. നിനക്കറിയോ, തന്റെയും തള്ളയും കൂടെ ഒരാളെ വിവാഹം കഴിക്കുന്നതിലും ഭേദം ജീവിതകാലം മുഴുവൻ ഒരു വിധവയെ പോലെ ഞാനിവിടെ കഴിയുന്നത്. അവന്മാരോട് ഇറങ്ങി പോകാൻ പറ. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, മഞ്ജു വാര്യറാണെന്ന വിചാരം. വെറുതെ അല്ല വളർച്ച മുരടിച്ചു പോയത്. ആരുടെ മഞ്ജു വാര്യ? ഇഴചന്തുന്റെ. ഞങ്ങൾ ഇറങ്ങ, മോള് വളർന്ന് വലുതായിട്ട് വരാം. നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? എന്തായാലും വന്നാലേ ചായ കുടിച്ചിട്ട് പോവാം. 75 വീട്ടിൽ നിന്ന് പെണ്ണുകാലം നടന്ന് ചായ കുടിച്ചത് പോരെ. ഞാൻ ഒറ്റയ്ക്ക് ആയിരുന്നില്ല ചായ കുടി. എന്നെ കൊണ്ടുവരുന്ന 100 വീട്ടിൽ നിന്ന് ചായ കുടിച്ചേക്കാന്ന് ചേട്ടനോടെ നിറച്ചുണ്ടോ? എന്തായാലും ഇവിടെ വരെ വന്നാലേ കാറ് കാശെങ്കിലും മുതലാവട്ടെ. പണ്ട് കപ്പലിന്റെ കച്ചവടം ചെയ്ത് നന്നായി, കുമ്പിള് കുത്താൻ പറ്റി. പട്ടി ബിസ്ക്കറ്റോ? വെറുതെ അല്ല പെണ്ണുകാരുന്ന് കുറയ്ക്കണത്, ഇതല്ലേ തീറ്റ. എന്റെ ചക്ര മോളല്ലടി. എനിക്ക് ദുബായിക്കൊന്ന് വിളിക്കണല്ലോ. ഇൻകമിങ് സംസാരിച്ചോണ്ടിരിക്ക, സമയം എടുക്കും. ചേട്ടൻ ഇപ്പൊ പോട്ടെ, രാത്രി വാ. രാത്രി വിളിച്ച പതി കാശാവുള്ളൂ. എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അയ്യോ, അതിലും വലിയ അത്യാവശ്യം. അവരുടെ ലൈഫിന്റെ പ്രശ്നം. ചേട്ടനോട് ഒരു ഓട്ടോ പിടിച്ച് ഒരു 10 കിലോമീറ്റർ പോയാ അവിടെ ഒരു ബൂത്തുണ്ട്, അവിടെ പോയി വിളിച്ചോളൂ. എന്നാ പിന്നെ എനിക്ക് ദുബായ്ക്ക് നേരിട്ട് പോയി പറഞ്ഞൂടെ? എന്നാ പിന്നെ അതാ നല്ലത്, ഔട്ട് ഗോയിങ് ഫ്രീ ആയിരിക്കും, പ്ലെയിനിന്റെ കാശാവുള്ളൂ. ഇവനൊക്കെ ആരുടെ അവിടെ പിടിച്ചിരുത്തിക്കുന്നത്? നിന്റെ അപ്പലട പട്ടി. കൊച്ചു സിദ്ധാർത്ഥയിൽ ആലീസ് വിളിക്കും. അപ്പൊ ഇപ്പൊ വിളിച്ചത് ആരാ? ഇപ്പൊ വിളിച്ചത് കലാനിലയത്തിലെ നിമ്മിയല്ലേ. നിന്റെ ഒരു യോഗം. എടച്ചാ, എന്തിനാ? എന്തൊക്കെയാ അവള് പറഞ്ഞത്?
ഒന്ന് കേക്കട്ട. ഈ കാമുകനും കാമുകിയും തമ്മിലുള്ള സല്ലാപ രഹസ്യം പുറത്തു പറയാൻ പാടില്ല കുഞ്ഞാ. എടാ, ഞാൻ ഈ ബൂത്ത് നടത്തുന്നത് തന്നെ പ്രേമിക്കുന്നവർക്ക് വേണ്ടിട്ടാ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഇൻകമ്മിങ് കോൾ വരുന്നത് ഈ ബൂത്തിലാ. കാമുകി കാമുകന്മാർ സംസാരിക്കുന്നത് കേൾക്കുന്ന തന്നെ എനിക്കൊരു കുളിര. കാക്കയുടെ വിശപ്പം തീരും, പശുവിന്റെ കടിയും മാറും. എന്താടാ അവള് പറഞ്ഞത്? ഒന്ന് പറയടാ. നീ അയന്റെ പേരിൽ പറയാ, പുറത്താരോട് പറയരുത്. അവൾ എന്നോട് പറയാ, എന്നെ കാണാൻ കമലഹാസന്റെ പോലെ ഇടുന്നു. കമലഹാസന്റെ ആയിരിക്കില്ല, കമലയുടെ ആസനം എന്നായിരിക്കും പറഞ്ഞേ. നിന്റെ ഒരു തമാശ. പന്ത്രണ്ടാമത്തെ ആലീസ് കമലഹാസനം ചെല്ല്. നാലാള് വിളിക്കാൻ വരുന്ന സമയാ. ഇപ്പൊ തന്നെ കഴിഞ്ഞ ഒരു ദുബായ് പോയി. കരിക്കട്ട പോലെ ഇരിക്കണേ. എന്നിട്ട് അവനും പെണ്ണ്. എന്റെ കാര്യം ആലോചിക്കുമ്പോഴാ ഓ പേടിപ്പിച്ചു തുടങ്ങി. ഓ, ഈ പണ്ടാറപ്പല്ല് പിന്നെ പൊന്തിയോ? ഏയ് ഇല്ല, രണ്ടിഞ്ച് താഴ്ന്നിട്ടുണ്ട്. പുഴയില് വെള്ളായിരിക്കും. ഹലോ, എന്താ കുഞ്ഞാ ഒറ്റയ്ക്കിരുന്ന് സൗന്ദര്യം കാണുക? ഇന്നലെ ഫേഷ്യൽ ചെയ്യാൻ മറന്നു, അതുകൊണ്ട് ചെറിയൊരു കരിവാളിപ്പ്. ലക്ഷ്മി കുഞ്ഞിന് സുഖം തന്നെയല്ലേ? അച്ഛന് സമയാസമയങ്ങളിൽ കള്ളമാരൊക്കെ കിട്ടുന്നുണ്ടോ? ഞാൻ ഒരു ഫോൺ ചെയ്തോട്ടെ. വിളിച്ചോളൂ വിളിച്ചോളൂ. വീട്ടിലെ ഫോൺ തകരാറായി കാണുമല്ലേ. കുത്തിക്കോളൂ കുത്തിക്കോളൂ. ഹലോ. ഞാനാ. ഇന്നലെ നീ എവിടെയായിരുന്നു? ഒന്ന് കാണാൻ വേണ്ടി ഞാൻ എവിടേക്ക് അന്വേഷിച്ചു എന്നറിയോ? എല്ലാം കുഴപ്പമായി. ആ കോളേജിൽ നിന്ന് അച്ഛൻ എന്റെ ടി സി വാങ്ങി എന്റെ വിമൻസ് കോളേജ് കൊണ്ടുപോയി ചേർത്തു. ഇനി ഞങ്ങളുടെ ഈ ജംഗ്ഷനിൽ നിന്ന് കോളേജ് ബസ് കയറിയാ നേരെ കോളേജിനകത്ത് ചെന്നിറങ്ങണം. ഇനി പഴയ പോലെ കാണാൻ പറ്റുമെന്ന് തോന്നില്ല. നിന്നെ ഏത് നരകത്തെ കൊണ്ട് ഒളിപ്പിച്ചാലും പ്രസാദിന് കാണണമെന്ന് തോന്നിയാ കണ്ടിരിക്കും. കോളേജിൽ വന്ന് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യരുത്. അപ്പൊ ഇനി മുതൽ നിന്നെ കാണാൻ സംസാരിക്കുന്നു വേണ്ടെന്നാണോ? അയ്യോ ദേഷ്യപ്പെടല്ലേ, ഞാൻ എന്നും ഇതുപോലെ അങ്ങോട്ട് വിളിച്ചോളാം. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു നമ്പർ തരാം. ഒരു മിനിറ്റ്, ഇവിടുത്തെ നമ്പർ ഞാൻ ഒരാൾക്ക് കൊടുക്കട്ടെ. കൊടുത്തോളൂ കൊടുത്തോളൂ. ഇതൊരു എസ് ടി ഡി ബൂത്തിലെ നമ്പറാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുത്തെ ആളെ ഒന്ന് പരിചയപ്പെടുത്താം. ഹലോ, എല്ലാവരും എന്നെ വിളിക്കുന്ന കുഞ്ഞെന്നാ, പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ. താൻ തന്നെ എന്തെങ്കിലും വിളിക്കേ. അവിടുത്തെ നമ്പർ പറയും. 333-415. രാവിലെ 8:30 ഇവിടെ വിളിച്ചാൽ മതി, എന്ത് മെസ്സേജ് ഉണ്ടെങ്കിലും ഞാൻ പാസ് ചെയ്തോളാം. പിന്നെ ഇതിന്റെ ഇടയിൽ ഞാനുള്ള വിവരം സി അദ്ദേഹം അറിഞ്ഞാ എന്റെ ഷേപ്പ് മാറ്റും. ഇപ്പൊ തന്നെ ദൈവ ഷേപ്പ് മാറ്റിയാ വിട്ടിരിക്കുന്നത്. ഇനിയും ഷേപ്പ് മാറിയാ ചിലപ്പോ പരിചയക്കാരും അല്ല എന്നെ തിരിച്ചറിയൂല. ആരറിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാനെന്നും വിളിക്കും. വിളിച്ചാ ലക്ഷ്മി എനിക്ക് കിട്ടിയിരിക്കണം, മനസ്സിലായല്ലോ. ഓ, ആള് ഭയങ്കര ചൂടനാ. നിങ്ങളെ ഞങ്ങളെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതിൽ താങ്ക്സ് ഉണ്ട് കേട്ടോ. ഓ, ഇതിനൊക്കെ എന്തോ താങ്ക്സ്, ഇതൊക്കെ എനിക്കൊരു ത്രില്ലാ. 3.99 മുഴുവൻ ചില്ലറയാണല്ലോ. പിച്ചക്കാരനാണോ? പിച്ചക്കാരൻ്റെ അപ്പനാടാ. വെറുതെ ആണോ ദൈവം നിനക്ക് ഗൂനാന്ന് തേണ്ടി. ഒന്നും വേണ്ടായിരുന്നു, വെറുതെ തെറി കിട്ടും. ആരും കാണില്ല. വാ. ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കാനാ, അതും സർക്കിളിന്റെ മോള്. അയ്യോ, ഞാനൊരു കാര്യം മറന്നു, ഞാൻ ഒന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് വരാം. വേഗം വരണം, ബസ് പോരും. എടാ ഭയങ്കര, ഇത്ര പെട്ടെന്ന് വളച്ചു. ഇപ്പോഴത്തെ പെമ്പിളിലേക്ക് വളഞ്ഞിരിക്കുന്നവന്മാരാണ് ഇഷ്ടം. പ്രസാദ് സാറ് രാവിലെ 2 പ്രാവശ്യം വിളിച്ചിരുന്നു, വന്നാലുടനെ ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു. വേം വിളിച്ചോളൂ. ഓ, അങ്ങോട്ട് വിളിക്കാതിന് ഇതാ ഇങ്ങോട്ട് വന്നു. ഹലോ, ഇൻകമ്മിങ് എനിക്കാണോ? അല്ലെ, തറവാട്ട് പറഞ്ഞോടുക്കുള്ളതാ. ഹലോ കുഞ്ഞൻ, സൈ എസ് ടി എസ് ടി ബോത്ത്. ആ, അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങായിരുന്നു. ഇതാ ഇവിടെ ഉണ്ട്, കൊടുക്കാം. ഹലോ, ഞാൻ ലക്ഷ്മിയാ. എത്ര പ്രാവശ്യം വിളിക്കുന്നു, എനിക്ക് നിന്നെ കാണണം, കണ്ടേ പറ്റൂ. കുറച്ച് നാളത്തേക്കെങ്കിലും കാണാതിരിക്കുന്നതാ നല്ലത്.
കുഞ്ഞ് നമ്മൾ തമ്മിൽ കണ്ടെന്നറിഞ്ഞാ എന്റെ പഠിപ്പ് നിർത്തുന്നു അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എനിക്കൊന്നും കേക്കണ്ട, ഞാൻ ഇന്ന് എന്റെ കോളേജിലേക്ക് വരും. പ്രസാദ് വെറുതെ അബദ്ധം ഒന്നും കാണിക്കരുത്. ബസ് വന്നു. ഹലോ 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 ഹലോ. ആ കോളേജ് ബസ് വന്നുകൊണ്ട് ലക്ഷ്മി കുഞ്ഞ് പോയി. പോയോ? എനിക്ക് അവിടെ കാണണം, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. പ്രസാദ് സാർ വിഷമിക്കണ്ട, നിങ്ങൾക്ക് തമ്മിൽ കണ്ട് സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓ ശരി. അവിടെ ഇല്ല തോമാ, കിഴക്കെ പോയി കുളിക്കാൻ പോയിരിക്കും. ഇവിടെ വെളുപ്പിനൊരു കുളി കഴിഞ്ഞതാ, അപ്പൊ ഇവിടുത്തെ വെള്ളത്തിന് ചൊറച്ചില്ല വെളുക്കണില്ല എന്ന് പറഞ്ഞ് അപ്പുറത്ത് പോയി കുളിച്ച് കുളിയും കഴിഞ്ഞ് ഉടുപ്പും മാറി നിന്നെ നോക്കാൻ കവലെ പോയതാ. ദാ വരുന്ന ഏതോ ഓട്ടോറിക്ഷക്കാരി ചെളിയെറിപ്പിച്ചെന്നും പറഞ്ഞ് അടുത്ത കുളിക്ക് കിഴക്കെ പോയാലും പോയി. ഞാൻ നോക്കിട്ടോ എന്റെ മേത്ത് ചെളിയൊന്നും കണ്ടില്ല. ഈദ് അതൊന്നും അല്ലാന്ന് കാര്യം, പെണ്ണ് കാണാൻ പോണ ദിവസം കുറഞ്ഞത് മൂന്ന് കുളിയെങ്കിലും ഓന്റെ പതിവാ. ഒരു സോപ്പ് മുഴുവനും തീരണം, അതാ ഓന്റെ കണക്ക്. അവന്റെ ഒരു കാര്യം, കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാണ്ടായിന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ കുളിച്ച് കുളിച്ച് കുഞ്ഞില്ലാണ്ടാവോ? കുഞ്ഞാ, എടാ കുഞ്ഞാ, ഭർത്താവ് നല്ല ഒഴുക്കിലും വിട്ടുപോയോ, അല്ലെങ്കിൽ പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തോ? എടാ കുഞ്ഞിക്കൂട, മനുഷ്യനെ പേടിപ്പിച്ചല്ലോ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ചലച്ചിത്ര ഗാനങ്ങൾ. അടുത്തതായി പ്രേതങ്ങളുടെ താഴ്വര എന്ന ചിത്രത്തിൽ നിന്ന്. അത് ഓഫാക്കല്ലേ തോമേട്ടാ, ചലച്ചിത്ര ഗാനങ്ങൾ കഴിഞ്ഞ് വാർത്തകളുണ്ട്. പോകുന്ന വഴി വല്ല വണ്ടി തടയലോ ഹർത്താലൊക്കെ ഉണ്ടെങ്കിൽ അറിയാലോ. പെരുമ്പാവൂര് വരെ ഒരു കുഴപ്പമില്ല, നിങ്ങൾ കയറി വരുന്നുണ്ടോ? വയ്യാത്ത കൈയും കാലും വെച്ച് പുഴക്കിടന്ന് നീന്താ. പിന്നെ വയ്യാത്ത കൈയും കാലും, നിങ്ങളെക്കാൾ സ്ട്രോങ് എന്റെ കൈയും കാലും. നല്ല ഒഴുക്കുള്ള നേരാ, വല്ല അപകടം പറ്റിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ പുഴയിലിറങ്ങുന്നേ, ഈ പുഴയ്ക്ക് എന്നെ അറിയാം. എനിക്ക് പുഴയിൽ അടുത്ത വികലാംഗ കായിക മേളയ്ക്ക് എനിക്ക് നീന്തൽ മത്സരത്തിന് പേര് കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം തവളചാട്ടത്തിന് അപ്പം കഴിക്കും, എനിക്കായിരുന്നല്ലോ സമ്മാനം. ആ ഒരു ഒളിമ്പിക്സ് ആണ് എന്റെ ലക്ഷ്യം. ഇതൊക്കെ കെട്ടിച്ചുമെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന എന്തിനാ? മേക്കപ്പ് ഒക്കെ വീട്ടിൽ ചെന്നിട്ട് ആയിക്കൂടെ? കുളി കഴിഞ്ഞാൽ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പറ്റണം, എന്നാലേ വെളുക്കുള്ളൂ. ഭയങ്കര വിലയാ. ഓ ദേഹം വെളുത്തില്ലെങ്കിലും നമ്മുടെ കുടുംബം വെളുത്തു കിട്ടും. കിട്ടുന്ന കാശിന് ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ചു കൂട്ടാൻ നിനക്കെന്താ വല്ല കിർക്കുണ്ടോ? അവനവന്റെ സൗന്ദര്യം അവനോ തന്നെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഒരു 40 വയസ്സ് ആവുമ്പോഴുണ്ടല്ലോ ദേ ഇതുപോലെ കളവന്മാരെ പോലെ ആവും. ഇപ്പോഴേ പുറപ്പെട്ടാലേ ഉച്ചയോടെങ്ങെത്തു. പെണ്ണിന്റെ വീട്ടുകാരോട് സ്ത്രീധനൊന്നും വേണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറുക്കനൊരു കുറവുമില്ല, മറ്റുള്ളവരെ അപേക്ഷിച്ച് മുതുകിൽ ഒരു മസിന് കൂടുതലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ഒരു സൂചന കൊടുത്തിട്ടുണ്ട്, ഏതായാലും നേരിട്ട് കാണാനുള്ളതല്ലേ. എനിക്ക് ഒരു കാര്യത്തിന് മാത്രം നിർബന്ധമുള്ളൂ, ഞാനും പെണ്ണുകൂടി നടന്നു പോകുന്നുണ്ട, ആരും അയ്യേ എന്ന് പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പെണ്ണ് ഒറ്റയ്ക്ക് പോകേണ്ടി വരും. ഏ നീ നാട്ടുകാരെ കാര്യം വിട്. ഇതെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാ മതിയായിരുന്നു. ഇക്കാര്യം നടക്കുമെന്നാ എന്റെ മനസ്സ് പറയുന്നത്. ആ നടന്നാ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിലേ എന്നെ പെണ്ണ് കളിക്കാൻ വേണ്ടി ഇനിയും കൊണ്ടുനടക്കേണ്ടി വരും. ഇല്ലടാ ഇത് നടക്കും, ഞാൻ മലയാറ്റൂരി നേർച്ച നടന്നിട്ടുണ്ട്. ഇത് നടന്ന നിന്നെയും ചുമന്നുകൊണ്ട് മല കയറിക്കോളാണ്. ഏ ഞാൻ എന്താ കുരിശോ എന്നെ ചുമന്നുകൊണ്ട് മല കയറാൻ? നമ്മട്ട് പോയി ടാക്സി വിളിച്ചെന്താ? ഞാൻ ഒന്നും കൂടി മുങ്ങിട്ട് വന്നാലോ. അയ്യോ പെണ്ണ് കണ്ടിട്ട് വരാം. ഓ നീ എന്താ കുമ്മായത്തിൽ മുഞ്ഞിയും കുത്തി വീണ? എനിക്കിതിന്റെ സൗന്ദര്യം കൂടിപ്പോയതിന് ഞാൻ എന്ത് തെറ്റിയതാ പട്ടി? കൂടിപ്പോയത് സൗന്ദര്യമല്ല കൂനല്ലേ? ഇത് കൂനല്ല, ജിം എടുത്തപ്പോ മസിൽ വെട്ടി കയറിയതാ. ഇവന്റെ ഒക്കെ വിഷമം കണ്ടു കഴിഞ്ഞാൽ കൂന് ഇവന്റെ അപ്പന്റെ തലയിലാന്ന് തോന്നുന്നു. ഓ ഒരു നല്ല കാലത്ത് ഇറങ്ങുമ്പോ ചട്ടുകാലിന് ആ ശകുനം ചത്തുപോളൂ. ഞുണ്ടി നിന്ന് വേഗം വന്നേ, വരിയല്ലേ? സമയം എന്തായിരുന്നറിയോ? എത്രയെങ്കിലും ആവട്ടെ, വേമ്പ ഞാൻ പുറയിലിരുന്നോളാം. ഞാനാ മണവാളൻ, പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട അപ്പൊ തന്നെ കൂട്ടിക്കൊണ്ടിരാലോ. ഒന്ന് തുറന്നേ, വലിച്ചു പറിച്ചെടുക്കോ ഇതൊക്കെ. പെട്ടോട്ടായിരുന്നു ഇതിൽ നല്ലത്. ഓ ആ വിട്ടോ, അതെ വേഗം വിട്ടോ.
പെണ്ണുങ്ങളെ ആരുടെങ്കിലും കൂടെ പോയാ തീർന്നു. അതെ, കുഞ്ഞൻ എവിടെ പോയതാ? ഒരു പെണ്ണിനെ പേടിപ്പിക്കാൻ. പീഡിപ്പിക്കാൻ? പേടിപ്പിക്കാൻ. ഓ, പെണ്ണ് കാണാ. എന്താടാ? ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുത്തില്ല. ഓ, ഇനി ഒരു കൂളിംഗ് ഗ്ലാസ് കൂടി വെക്കാത്ത കുറവേ ഉള്ളൂ. എന്നിട്ട് വേണം അന്ധനാണെന്ന് കൂടി പറയിപ്പിക്കാൻ. അന്ധനോ? എന്ത് വെച്ചിടാ? നീ എന്തിനാ ചിരിക്കുന്നേ? എനിക്കിന്ന് കുഞ്ഞു ജനിച്ചു. ഈ കാരണത്താ. വേണ്ടാത്തൊന്നും പറയണ്ട, വെറുതെ ആൾക്കാർ എന്നെ സംശയിക്കും. നീ ഒന്ന് ഡീസെന്റ് ആയിട്ടിരി, സ്ഥലം തറായി. ഓ, ആ നിർത്ത് നിർത്ത് നിർത്ത്. എന്നെ നിവർത്താനോ? വണ്ടി നിർത്താനാ പറഞ്ഞത്. ഓ, ഞാൻ വിചാരിച്ചു നടക്കാത്ത കാര്യം എന്താ വിളിച്ചു പറയണേ. കൃഷ്ണ ഇതാ പെണ്ണിന്റെ വീട്. വീട് പോരാ കേട്ടോ, ഞാൻ വിചാരിച്ച രണ്ടു നില വീടായിരിക്കുന്ന. നിന്നെ കൊണ്ടല്ല അകത്തേക്ക് പോകുന്നത്, അവിടെ ഇരുന്ന് മുള്ളണ്ടാന്ന് കരുതി. എന്നാ പിന്നെ രണ്ടുകൂടി കഴിച്ചു വന്നാ മതി. പെണ്ണിന്റെ പേരിലായിരിക്കും വീട്. വിറ്റ എന്ത് കിട്ടാവോ? കല്യാണത്തിന്റെ അന്ന് എന്നെ വിപ്പിക്കണം. ഇവിടെ ആരുമില്ലേ? എടോ, ഇവിടെ ഒന്നുമില്ല. ശനിയാഴ്ച. അതെ, തോമയായിരുന്നു. അയ്യോ, ഇത് പിച്ചക്കാരനല്ല. താൻ ചെറുക്കനായിട്ട് വരാന്ന് പറഞ്ഞിട്ട് ആ മുതലല്ലേ ഈ നിൽക്കുന്നത്. അയ്യോ, എന്നാ കേറുവാടച്ചതാ കൊഴപ്പായത്. അല്ലെങ്കിൽ നീ മമ്മൂട്ടിയല്ലേ? ഇതാ വലുത് കാലി. അയ്യോ, ഞാൻ എടുതാ. ഇവിടെ 18 പടി കെട്ടാമായിരുന്നു. എന്തേലും ആവശ്യം വിളിച്ചാ മതി. പിന്നെ സന്ധ്യ കഴിഞ്ഞ് കുട്ടിയെ പുറത്തേക്ക് ഇറക്കണ്ട. ഈ കോളനി അത്ര ശരിയല്ല, അതുകൊണ്ടാ. എന്നേരത്തെ ചെമ്പം പേടിക്കൊന്നും വേണ്ട, തൊട്ട് മുമ്പിലെ പേരെ തന്നെ ഞാനുണ്ട്. എന്തിനു വന്ന ഞാനിവിടെ ഉള്ളപ്പോ വേറെ ഒരുത്തനോട് തല വെക്കില്ല. ധൈര്യമായിട്ട് ഇന്നോളൂ. ആരുടാ അവിടെ? അവിടെ ആരുമില്ല, നിന്റെ നിഴലാത്. നിഴലായാലെന്താ? ചോദിക്കാണോ? ചോദിക്കണ്ടേ, ഇല്ലെങ്കിൽ ഇവനൊക്കെ തലകറി നിരങ്ങും. എന്റെ ഒരു കാര്യം, ഓ, എന്റെ നിഴലിന് ജുറാസി പാർക്കിന്റെ ഛായ. വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് കൂടെ നടന്നോളൂ. ഒരു പണിക്കും പോവാണ്ട് രാത്രിയിൽ ഇന്ന് ഉറക്കൂലേ? മുമ്പിൽ നിന്ന് മാറി കിടാ, അല്ലെങ്കിൽ ഞാൻ ചവിട്ടുകുട്ടി പഴയ കൊളിച്ചറിയും. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. രാവിലെ പത്രത്തിൽ വായിച്ചുള്ളൂ മഞ്ചേരിയിൽ ഒരു കൊല നടന്നു. കൊല നടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാ കാണണേ. എന്താ കടേരേട്ടാ, തലയിൽ എന്താ കൊലയാണോ? തലയിൽ മാത്രം. ഓ ഷ്യൂ, ഒന്നും ചോദിക്കണ്ടായിരുന്നു. വളഞ്ഞു പോയെങ്കിൽ ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ട് നിവർത്തിക്കോളാം. താൻ ആദ്യം തന്റെ മൂലക്കുരി ശരിയാക്കാൻ നോക്ക്. ചോര തൂറി ചാവറായി തെണ്ടി. എന്നിട്ട് അഹങ്കാരത്തിന് ഒരു കുറവില്ല. തല മുടിയിലെ കഷട്ടി വൃത്തിയോട്ടവൻ. അയാളെന്താ വളഞ്ഞു എന്നൊക്കെ പറഞ്ഞേ? അതെ, എനിക്കൊരു 6-6 അടി പൊക്കമുണ്ട്. പക്ഷെ ഞാൻ അതിന്റെ അഹങ്കാരം ഒന്നും കാണിക്കാതെ അല്പം കുനിഞ്ഞു വളഞ്ഞേ നടക്കാറുള്ളൂ. കറുത്ത കരിക്കട്ട പോലെ ഇരിക്കുന്ന ഇവനൊക്കെ എന്നോട് അസൂയ. എനിക്ക് പാലിന്റെ നിറമാണേ. പാലിന്റെ നിറോ? തൂവെള്ള ഓഫ് വൈറ്റ്. കണ്ണുണ്ടായിരുന്നെങ്കി എനിക്ക് നിങ്ങളൊക്കെ കാണായിരുന്നു. ദൈവം എന്നെങ്കിലും ചമ്പകത്തിന് കാഴ്ചയായിരുന്നു. ഞാനും പ്രാർത്ഥിക്കാം. കേട്ടോ കുഞ്ഞ, ഇവള് പറയണേ എന്തെങ്കിലും ജോലിക്ക് പോയാലോ ഒന്ന്. അതിനിവിടെ സർക്കസ് അമ്മനൊന്നും ഇല്ലോ. പിന്നെ ഇയാള് ജോലിക്കോട്ട് വേണമല്ലോ ഇവിടെ കുടുംബം പോലെ. അയ്യോ, അതല്ല, വെറുതെ ഇരിക്കുമ്പോ മനസ്സിലെ സങ്കടങ്ങൾ കൂടാ, അതുകൊണ്ടാ. എന്നാലൊരു കാര്യം ചെയ്, നമ്മുടെ സ്വന്തം സ്ഥാപനത്തിലേക്ക് പോന്നോളൂ. അവിടെ ആകുമ്പോ എനിക്കൊരു സഹായം ആവൂലോ. അല്ല, അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ബൂത്ത് പൊട്ടാതെ എനിക്ക് പുറത്തു പോവാലോ.
അത് കൊള്ളാം. എന്നാ ചെമ്പകം, നാളെ തന്നെ ചാർജ് എടുത്തോളൂ. ഗണപതിയാ, തൊഴുതോളൂ. കുറച്ചുകൂടി ലെഫ്റ്റ് തിരിഞ്ഞോളൂ. ലെഫ്റ്റ്. ആ ബ്ലൈൻഡാ, ബ്ലൈൻഡാ. ഇനി നമുക്ക് ഫോണിന്റെ അരിസ്ഥ കുറിക്കാം. കസേരയാ, ഇരുന്നോളൂ. പിടിച്ച് മുമ്പിലിരിക്കുന്ന ടെലിഫോൺ. ചിലര് വന്ന് സ്വയം നമ്പർ കുത്തി വിളിച്ചോളും, വേറെ ചിലർ വന്ന് നമ്പർ പറയും. അപ്പൊ നമ്മൾ തെറ്റാതെ വിളിച്ചു കൊടുക്കണം. ഒക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. ഈ കയ്യൊന്നും ഞാൻ എടുക്കുകയാണേ.